ടൈപ്പ്റൈറ്ററിനെ കുറിച്ചിട്ടുള്ള കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ടൈപ്പ്റൈറ്റർ വാസ് ഇൻവെൻറ്റഡ് ബൈ ഹെൻറി മിൽ ഇൻ 1714. 1714 ഹെൻറി മിൽ ടൈപ്പ്റൈറ്റർ ഇൻവെൻറ്റ് ചെയ്യുന്നത്. ടൈപ്പ്റൈറ്റർ വാസ് ബ്രോട്ട് ടു ഇന്ത്യ ഇൻ 1876. 1876 ഇന്ത്യയിലോട്ട് ടൈപ്പ്റൈറ്റർ വരുന്നത്. 1873 റെമിംഗ്ടൺ ആൻഡ് കമ്പനിയാണ് ആദ്യത്തെ ടൈപ്പ്റൈറ്റർ മാനുഫാക്ചർ ചെയ്യുന്നത്. റെമിംഗ്ടൺ കമ്പനി ആദ്യമായിട്ട് ടൈപ്പ്റൈറ്റർ മാനുഫാക്ചർ ചെയ്യുന്ന വർഷം 1873 1876 ടൈപ്പ്റൈറ്റർ വാസ് ബ്രോട്ട് ടു ഇന്ത്യ. നെക്സ്റ്റ്, 2 kinds ഓഫ് ടൈപ്പ്റൈറ്റേഴ്സ്. ടൈപ്പ്റൈറ്റേഴ്സ് 2 തരത്തിലുണ്ട്. ഒന്ന് സ്റ്റാൻഡേർഡ്, രണ്ടാമത് പോർട്ടബിൾ. സ്റ്റാൻഡേർഡ് ടൈപ്പ്റൈറ്ററും പോർട്ടബിൾ ടൈപ്പ്റൈറ്ററും ഉണ്ട്. Typewriters are mainly used for getting neatness and accuracy. ടൈപ്പ്റൈറ്റർ ഉപയോഗിക്കുന്നത് നീറ്റ്നെസ്സിനും ആക്യുറസിക്കും വേണ്ടിയാണ്. പിന്നെ ഇറ്റ് ഈസ് ഐഡൻറ്റിഫൈഡ് ബൈ മേക്ക് നമ്പർ ആൻഡ് ചേസിസ് നമ്പർ. മേക്ക് നമ്പറും ചേസിസ് നമ്പറും ഉപയോഗിച്ചാണ് ടൈപ്പ്റൈറ്റേഴ്സിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അപ്പോൾ 2 kinds ഓഫ് ടൈപ്പ്റൈറ്റേഴ്സ് ഉണ്ട്. സ്റ്റാൻഡേർഡ്, പോർട്ടബിൾ. സ്റ്റാൻഡേർഡ്, പോർട്ടബിൾ എന്നീ 2 തരത്തിലുള്ള ടൈപ്പ്റൈറ്റേഴ്സ് ഉണ്ട്. നീറ്റ്നെസ്സിനും ആക്യുറസിക്കും വേണ്ടിയാണ് മെയിനായിട്ട് ടൈപ്പ്റൈറ്റേഴ്സ് ഉപയോഗിക്കുന്നത്. ടൈപ്പ്റൈറ്റർ ഐഡൻറ്റിഫൈഡ് ബൈ മേക്ക് നമ്പർ ആൻഡ് ചേസിസ് നമ്പർ. നെക്സ്റ്റ്, വേരിയസ് സൈസ് ഓഫ് ടൈപ്പ്റൈറ്റേഴ്സ്. ടൈപ്പ്റൈറ്റേഴ്സ് പൊതുവെ 4 തരത്തിലുണ്ട്. ഫുൾ സ്കാപ്പ് ടൈപ്പ്റൈറ്റർ, നെക്സ്റ്റ് ബ്രീഫ് ടൈപ്പ്റൈറ്റർ, 3 പോളിസി ടൈപ്പ്റൈറ്റർ, 4 മാനിഫെസ്റ്റ് ടൈപ്പ്റൈറ്റർ. ഫുൾ സ്കാപ്പ്, ബ്രീഫ്, പോളിസി, മാനിഫെസ്റ്റ്. വേരിയസ് സൈസ് ഓഫ് ടൈപ്പ്റൈറ്റേഴ്സ് ആണ് ഫുൾ സ്കാപ്പ്, ബ്രീഫ്, പോളിസി, മാനിഫെസ്റ്റ്. നെക്സ്റ്റ്, ടൈപ്പ്റൈറ്റർ മാനുഫാക്ചറിങ് കമ്പനീസ് ആണ്. ടൈപ്പ്റൈറ്റർ മാനുഫാക്ചറിങ് കമ്പനീസ്, പ്രധാനപ്പെട്ട ടൈപ്പ്റൈറ്റർ മാനുഫാക്ചറിങ് കമ്പനീസ് ആണ് IBM, റോയൽ, ഒലിവെട്ടി, സ്മിത്ത് കൊറോണ, അണ്ടർവുഡ്, ഇമ്പീരിയൽ ടൈപ്പ്റൈറ്റർ, റെമിംഗ്ടൺ ആൻഡ് സൺസ്, ഒലിവർ ടൈപ്പ്റൈറ്റർ കമ്പനീസ്, ആഡ്ലർ ആൻഡ് ഒളിമ്പിയ വർക്ക്. പ്രധാനപ്പെട്ട ടൈപ്പ്റൈറ്റർ മാനുഫാക്ചറിങ് കമ്പനീസ് ഇതൊക്കെയാണ്. IBM ഉണ്ട്, റോയൽ, ഒലിവെട്ടി, സ്മിത്ത് കൊറോണ, അണ്ടർവുഡ്, ഇമ്പീരിയൽ ടൈപ്പ്റൈറ്റേഴ്സ്, റെമിംഗ്ടൺ ആൻഡ് സൺസ്, ഒലിവർ ടൈപ്പ്റൈറ്റർ കമ്പനീസ്, ആഡ്ലർ ആൻഡ് ഒളിമ്പിയ വർക്ക്. നെക്സ്റ്റ്, പാർട്സ് ഓഫ് ടൈപ്പ്റൈറ്റർ. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ടൈപ്പ്റൈറ്ററിൻ്റെ പ്രധാനപ്പെട്ട പാർട്സ്, പ്രധാനമായിട്ടും 5 പാർട്സ് ആണുള്ളത്. ടൈപ്പ്റൈറ്ററിന് 5 പാർട്സ് ആണുള്ളത്. ഫസ്റ്റ് വൺ ക്യാരേജ്, സെക്കൻഡ് വൺ മെയിൻ സ്പ്രിങ്, തേർഡ് കീബോർഡ്, ഫോർത്ത് വൺ ടൈപ്പ് ബാസ്ക്കറ്റ്, ഫിഫ്ത്ത് വൺ റിബൺ. ക്യാരേജ്, മെയിൻ സ്പ്രിങ്, കീബോർഡ്, ടൈപ്പ് ബാസ്ക്കറ്റ്, റിബൺ എന്നീ പാർട്സുകളാണ് ടൈപ്പ്റൈറ്ററിൽ പ്രധാനമായും ഉള്ളത്. അപ്പോൾ മെയിൻ പാർട്സ് ഓഫ് ടൈപ്പ്റൈറ്റേഴ്സ് ഏതൊക്കെയാണ്? ക്യാരേജ്, മെയിൻ സ്പ്രിങ്, കീബോർഡ്, ടൈപ്പ് ബാസ്ക്കറ്റ്, റിബൺ. നെക്സ്റ്റ്, അതിൽ ഫസ്റ്റ് വൺ ആണ് ക്യാരേജ്. ക്യാരേജ് എന്ന് പറയുന്നത് ഒരു ബോക്സ് ലൈക്ക് സ്ട്രക്ചറാണ്. ക്യാരേജ് ഈസ് എ ബോക്സ് ലൈക്ക് സ്ട്രക്ചർ. ഇറ്റ് കണ്ടെയ്ൻസ് the mechanism of hold and position the paper. ഒരു ബോക്സ് ലൈക്ക് സ്ട്രക്ചറാണ് ക്യാരേജ്. ഇതിൽ പേപ്പറിനെ ഹോൾഡ് ചെയ്യാനും പൊസിഷൻ ചെയ്യാനുമുള്ളൊരു മെക്കാനിസമാണ് ഇതിനകത്തുള്ളത്. ലിവർ ഓർ കീ യൂസ്ഡ് ഫോർ റിട്ടേണിംഗ് ദി ക്യാരേജ് ടു ദി റൈറ്റ് ടു സ്റ്റാർട്ട് എ ന്യൂ ലൈൻ ഈസ് കാൾഡ് ക്യാരേജ് റിട്ടേൺ. ഒരു ലിവർ അഥവാ ഒരു കീ ഉണ്ട്. അത് ക്യാരേജിന് റൈറ്റ് സൈഡിലോട്ട് റിട്ടേൺ ചെയ്ത് ഒരു ന്യൂ ലൈൻ സ്റ്റാർട്ട് ചെയ്യാൻ സഹായിക്കുന്ന ലിവറാണ് ക്യാരേജ് റിട്ടേൺ ലിവർ. ക്യാരേജ് റിട്ടേൺ ലിവർ എന്ന് വെച്ചാൽ എന്താണ്? ലിവർ ഓർ കീ യൂസ്ഡ് ഫോർ റിട്ടേണിംഗ് ദി ക്യാരേജ് ടു ദി റൈറ്റ് ടു സ്റ്റാർട്ട് എ ന്യൂ ലൈൻ ഈസ് കാൾഡ് ക്യാരേജ് റിട്ടേൺ. ഒരു പുതിയൊരു ലൈൻ വലതുവശത്തോട്ട് ക്യാരേജിനെ കൊണ്ടുവന്ന് ഒരു പുതിയ ലൈൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ലിവർ അഥവാ കീ ആണ് ക്യാരേജ് റിട്ടേൺ ലിവർ. നെക്സ്റ്റ്, ക്യാരേജ് ക്യാൻ മൂവ് ബോത്ത് ഡയറക്ഷൻ. ക്യാരേജിന് ഇരുവശത്തോട്ടും മൂവ് ചെയ്യാൻ സാധിക്കും. ക്യാരേജ് ക്യാൻ മൂവ് ഓൺ ബോത്ത് ഡയറക്ഷൻ. ക്യാരേജ് റൈറ്റ് ടു ലെഫ്റ്റിൽ, റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലോട്ട് മൂവ് ചെയ്യുന്നത്
സ്പേസ് ബാർ, ക്യാരക്ടർ കീ, ടാബുലേറ്റർ ബാർ, ക്യാരേജ് റിലീസ് ലിവർ ഈസ് ഓപ്പറേറ്റഡ്. സ്പേസ് ബാർ, ക്യാരക്ടർ കീ, ടാബുലേറ്റർ ബാർ, ക്യാരേജ് റിലീസ് ലിവർ എന്നിവ യൂസ് ചെയ്യുന്ന സമയത്ത് ക്യാരേജ് റൈറ്റ് ടു ലെഫ്റ്റ്, വലതുവശത്തു നിന്ന് ഇടതുവശത്തോട്ട് ചലിക്കും. ക്യാരേജ് മൂവ്സ് ഫ്രം റൈറ്റ് ടു ലെഫ്റ്റ് എപ്പോഴൊക്കെയാണ്? സ്പേസ് ബാർ, ക്യാരക്ടർ കീ, ടാബുലേറ്റർ ബാർ, ക്യാരേജ് റിലീസ് ലിവർ ഈസ് ഓപ്പറേറ്റഡ്. ഈ സമയങ്ങളിലാണ് ക്യാരേജ് റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലോട്ട് മൂവ് ചെയ്യുന്നത്. സാധാരണയായി നമ്മൾ ഒരു ക്യാരക്ടർ ടൈപ്പ് ചെയ്യുമ്പോഴോ, സ്പേസ് ബാർ യൂസ് ചെയ്യുമ്പോഴോ, ടാബുലേറ്റർ ബാർ യൂസ് ചെയ്യുമ്പോഴോ, ക്യാരേജ് റിലീസ് ലിവർ ഓപ്പറേറ്റ് ചെയ്യുമ്പോഴോ ആണ് ക്യാരേജ് റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലോട്ട് മൂവ് ചെയ്യുന്നത്. ഇനി ലെഫ്റ്റ് ടു റൈറ്റിലോട്ട് മൂവ് ചെയ്യുന്നത് ക്യാരേജ് ലെഫ്റ്റ് ടു റൈറ്റ് അത് എപ്പോഴാണ്? ബാക്ക് സ്പേസ് ലിവർ, പിന്നെ ലൈൻ സ്പേസ് ഓർ ക്യാരേജ് റിട്ടേണിംഗ് ലിവർ ഈസ് ഓപ്പറേറ്റഡ്. ബാക്ക് സ്പേസ് ലിവർ അല്ലെങ്കിൽ ലൈൻ സ്പേസ്, അത് അല്ലെങ്കിൽ ക്യാരേജ് റിട്ടേൺ ലിവർ എന്നിവ ഓപ്പറേറ്റ് ചെയ്യുമ്പോഴാണ് ക്യാരേജ് മൂവ്സ് ഫ്രം ലെഫ്റ്റ് ടു റൈറ്റ്. മറ്റേ നേരത്തെ പറഞ്ഞത് റൈറ്റ് ടു ലെഫ്റ്റ് ആണ്. റൈറ്റ് ടു ലെഫ്റ്റ് എപ്പോഴാണ് മൂവ് ചെയ്യുന്നത്? സ്പേസ് ബാർ, ക്യാരക്ടർ കീ, ടാബുലേറ്റർ ബാർ, ക്യാരേജ് റിലീസ് ലിവർ എന്നിവ യൂസ് ചെയ്യുമ്പോഴാണ് ക്യാരേജ് മൂവ് ചെയ്യുന്നത് റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലോട്ട്. ഇനി ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട് എപ്പോഴൊക്കെയാണ്? ബാക്ക് സ്പേസ് ലിവർ, ലൈൻ സ്പേസ്, പിന്നെ ക്യാരേജ് റിട്ടേൺ ലിവർ എന്നിവ ഉപയോഗിക്കുമ്പോഴാണ് ക്യാരേജ് പ്രധാനമായിട്ടും ട്രാവൽസ് ഓൺ പീനിയൻ വീൽ. ക്യാരേജ് ട്രാവൽ ചെയ്യുന്ന പീനിയൻ വീലിലാണ്. അപ്പോൾ എന്തൊക്കെയാണ് ക്യാരേജിനെ കുറിച്ച് പറയുന്നത്? ബോക്സ് ലൈക്ക് സ്ട്രക്ചർ ആണ്. ഇറ്റ് കണ്ടെയ്ൻസ് ദ മെക്കാനിസം ഓഫ് ഹോൾഡ് ആൻഡ് പൊസിഷൻ ദി പേപ്പറിനെ ഹോൾഡ് ചെയ്യാനും പൊസിഷൻ ചെയ്യാനുമുള്ള ഒരു മെക്കാനിസം ഇതിനകത്തുണ്ട്. ലിവർ ഓർ കീ യൂസ്ഡ് ഫോർ റിട്ടേണിംഗ് ദി ക്യാരേജ് ടു ദി റൈറ്റ് ടു സ്റ്റാർട്ട് എ ന്യൂ ലൈൻ ഈസ് കാൾഡ് ക്യാരേജ് റിട്ടേൺ. ക്യാരേജ് ലിവറിനെ റൈറ്റിലോട്ട് കൊണ്ടുവരാൻ ഒരു പുതിയ ക്യാരേജ് ലിവറിനെ the lever or key used for returning the carriage to the right to start a new line is called carriage return. ക്യാരേജിനെ റൈറ്റിലോട്ട് കൊണ്ടുവന്ന് പുതിയൊരു ലൈൻ സ്റ്റാർട്ട് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ലിവർ അഥവാ കീ ആണ് ക്യാരേജ് റിട്ടേൺ എന്ന് പറയുന്നത്. പിന്നെ ക്യാരേജ് ക്യാൻ മൂവ് ബോത്ത് ദി ഡയറക്ഷൻ, രണ്ട് ഡയറക്ഷനിലോട്ടും ക്യാരേജിന് മൂവ് ചെയ്യാൻ സാധിക്കും. പ്രധാനമായിട്ടും റൈറ്റ് ടു ലെഫ്റ്റിലോട്ട് എപ്പോഴാണ് പോകുന്നത്? സ്പേസ് ബാർ, ക്യാരക്ടർ കീ, ടാബുലേറ്റർ ബാർ, ക്യാരേജ് റിലീസ് ലിവർ എന്നിവ ഓപ്പറേറ്റ് ചെയ്യുമ്പോഴാണ് റൈറ്റ് ടു ലെഫ്റ്റ് പോകുന്നത്. ഇനി ലെഫ്റ്റ് ടു റൈറ്റ് പോകുന്നത് ബാക്ക് സ്പേസറും ലൈൻ സ്പേസറും ക്യാരേജ് റിട്ടേൺ ലിവറും ഓപ്പറേറ്റ് ചെയ്യുമ്പോഴാണ്. നെക്സ്റ്റ്, വേരിയസ് സൈസ് ഓഫ് ക്യാരേജിൻ്റെ സൈസസ് ആണ്. പ്രധാനമായിട്ട് 6 തരമുണ്ട്. ഫൂൾസ്കാപ്പ് സൈസ് ഉണ്ട്, ഡ്രാഫ്റ്റ് സൈസ് ഉണ്ട്, ബ്രീഫ് ഉണ്ട്, പോളിസി ഉണ്ട്, മാനിഫെസ്റ്റ് സൈസ് ഉണ്ട്, എക്സ് മാനിഫെസ്റ്റ് ഉണ്ട്. ഫൂൾസ്കാപ്പ് സൈസിൻ്റെ 80 ഡിഗ്രി ടു 100 ഡിഗ്രി, 80 തൊട്ട് 100 ഡിഗ്രി വരെയാണ് ഫുൾസ്കാപ്പ് സൈസ്. ഡ്രാഫ്റ്റ് സൈസ് വരുന്നത് 110 ടു 125, ബ്രീഫ് വരുന്നത് 130 ടു 140, പോളിസി സൈസ് വരുന്നത് 180 ഡിഗ്രി, മാനിഫെസ്റ്റ് സൈസ് വരുന്നത് 240, എക്സ് മാനിഫെസ്റ്റ് വരുന്നത് 285 ആണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഫുൾസ്കാപ്പ് സൈസ് 80 ടു 100 ഡിഗ്രി, ഡ്രാഫ്റ്റ് സൈസ് 110 ടു 125 ഡിഗ്രി, ബ്രീഫ് സൈസ് എന്ന് പറയുന്നത് 130 ടു 140 ഡിഗ്രി, പോളിസി സൈസ് എന്ന് പറയുന്നത് 180 ഡിഗ്രി, മാനിഫെസ്റ്റ് സൈസ് 240 ഡിഗ്രി, എക്സ് മാനിഫെസ്റ്റ് 285 ഡിഗ്രി. ഇത്രയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ.
ഇതിപ്പോൾ ആദ്യത്തെ പാർട്ട് ആയിട്ടുള്ള ക്യാരേജാണ് നമ്മൾ പഠിച്ചത്. നെക്സ്റ്റ് അടുത്ത ക്ലാസ്സിൽ നോക്കാം.